കേരളത്തിൽ കാലാവസ്ഥയ്ക്ക് നേരിയ ശമനമുണ്ടായിരിക്കുകയാണ്. ശക്തമായ മഴ പെയ്യുന്ന സാഹചര്യം നിലനിൽക്കുമ്പോൾ തന്നെയും പല പ്രദേശങ്ങളിലും മഴ കുറഞ്ഞു വരികയാണ്. എന്നാൽ പോലും ചില പ്രദേശങ്ങളിൽ ശക്തമായ ഇടിമിന്നലോട് കൂടിയ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചിരുന്നു. തെളിഞ്ഞ കാലാവസ്ഥയാണെങ്കിൽ പോലും കാലാവസ്ഥയെ വിശ്വസിക്കാൻ സാധിക്കുകയില്ല. അതിനാൽ തന്നെ ഏതു സമയവും ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചിട്ടുണ്ട്. ഇടിമിന്നലോട് കൂടിയ ശക്തമായ മഴയാണ് പെയ്യുന്നതെങ്കിൽ വളരെ സുരക്ഷിതത്വം പാലിക്കേണ്ടതാണ്. ഇടിമിന്നലുള്ളപ്പോൾ അതീവ ജാഗ്രത പുലർത്തേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഇടിമിന്നലുള്ളപ്പോൾ പുറത്തേക്ക് ഇറങ്ങാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. പുറത്താണെങ്കിൽ സുരക്ഷിത സ്ഥാനങ്ങളിൽ അഭയം പ്രാപിക്കേണ്ടതും ചെയ്യേണ്ടതാണ്.